പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഒരു 40നും 45നും ഇടയിൽ മാർക്ക് മേടിച്ച ഉദ്യോഗാർത്ഥി വരാൻ പോകുന്ന മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണോ വേണ്ട ആദ്യത്തെ രണ്ട് ഫേസ് പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഏതൊരു പി എസ് സി ബേസ്ഡ് യൂട്യൂബ് ചാനൽ എടുത്താലും അതുപോലെ ഓൺലൈൻ ആപ്ലിക്കേഷൻ എടുത്താലും നമുക്ക് കോമൺ ആയിട്ടൊരു കാര്യം കാണാൻ സാധിക്കും. അക്കാമ ചെറിയാനെ കുറിച്ചുള്ള ഒരു ക്ലാസ്സും അതുപോലെ ആഗമാനന്ദ സ്വാമികളെ കുറിച്ചുള്ള ക്ലാസ്സും. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ രണ്ട് ഫേസിലും ഇവരെ പറ്റിയുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സോ മൂന്നാമത്തെ ഫേസിലും എന്തായാലും ചോദ്യം വരും എന്ന് മുൻവിധിയോടെ തന്നെ എല്ലാവരും ക്ലാസ്സുകൾ കൊടുത്തു. അവരുടെ മുൻവിധിയൊന്നും തെറ്റിയില്ല. മൂന്നാമത്തെ ഫേസിലും അക്കാമ ചെറിയാനെ കുറിച്ചും ആഗമാനന്ദ സ്വാമികളെ കുറിച്ചും ക്ലാസ്സുകൾ വന്നു. ഇതുപോലെയാണ് ഒട്ടുമിക്ക എല്ലാ ചോദ്യങ്ങളും വന്നത്. ഞാൻ ഒരെണ്ണം എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. ആദ്യഘട്ടത്തിൽ പരീക്ഷ എഴുതിയവർ മാത്രമാണ് ഏറ്റവും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് എഴുതുക എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. രണ്ടാം ഘട്ടക്കാരെ നമുക്കൊരു പരിധിയിൽ കൂടുതൽ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഉറപ്പില്ലല്ലോ അവർക്ക് ഇതുപോലുള്ള ചോദ്യങ്ങൾ ഇതേ പാറ്റേണിൽ ചോദിക്കുന്നു. സോ എല്ലാവരും അതേ രീതി പഠിച്ചുമില്ല. പക്ഷേ മൂന്നാമത്തെ ഘട്ടത്തിലുള്ളവർക്ക് തൊട്ട് ഏകദേശം എങ്ങനെയാണ് ചോദ്യം വരുന്നതെന്ന് ഉറപ്പായി തുടങ്ങി. ഇനി നാലാമത്തെ ഘട്ടത്തിൽ എഴുതാൻ പോകുന്നവരും ഇതേ രീതിയിലുള്ള പാറ്റേണിലുള്ള ചോദ്യങ്ങളാണ് വരാൻ പോകുന്നതെങ്കിൽ അവരൊരുപക്ഷെ 100 ചോദ്യങ്ങളും ശരിയാക്കുമായിരിക്കും. ആ രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പി എസ് സിയുടെ ചോദ്യം ഇടുന്ന രീതിയൊക്കെ സത്യം പറഞ്ഞാൽ കഷ്ടമാണ്. ഇതേ രീതി ഒരു എന്താ പറയുക രീതിയൊക്കെ ഫോളോ ചെയ്യുന്നത്. ഈ പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഒരു 40നും 45നും ഇടയിൽ മാർക്ക് മേടിച്ച ഉദ്യോഗാർത്ഥി വരാൻ പോകുന്ന മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യണോ വേണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊരു കറക്റ്റ് ഉത്തരം പറയാൻ ഇപ്പോൾ പ്രസൻ്റ്ലി ആർക്കും പറ്റത്തില്ല എന്നുള്ളതാണ് വസ്തുത. പലരും കട്ട് ഓഫുകൾ 55-60 ഒക്കെ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ 45 മേടിച്ചൊരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ 40 മാർക്ക് മേടിച്ചൊരു ഉദ്യോഗാർത്ഥി പാസ്സാകോ ഇല്ലയോ എന്ന് റിസൾട്ട് വന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. കാരണം കട്ട് ഓഫ് ഒരുപക്ഷെ ഉയരാനും താഴാനും സാധ്യതയുണ്ട്. ഈ കാലാവസ്ഥ നിരീക്ഷകരൊക്കെ പറയുന്ന പോലെ തന്നെ ആർക്കും ഇപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. പലരും തങ്ങളുടെ ഊഹാഭോഹങ്ങൾ മാത്രമാണ് പറയുന്നത്, എത്ര വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ പോലും. പിന്നെ എൻ്റെ ഒരു നിഗമനത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പി എസ് സി എന്തായാലും കട്ട് ഓഫ് അധികം ഉയർത്തി കുറേ ഉദ്യോഗാർത്ഥികളെ പുറത്ത് കളയാൻ പോകുന്നില്ല. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറേ ഉദ്യോഗാർത്ഥികളെ പുറത്ത് കളഞ്ഞ് കുറച്ച് പേർക്ക് വേണ്ടി മാത്രം മെയിൻ പരീക്ഷ നടത്തുകയാണെങ്കിൽ അത് ഈ കോച്ചിങ് സ്ഥാപനങ്ങൾക്കൊന്നും വലിയ ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അവരാണല്ലോ കുറേ കാശിനകത്ത് ഇറക്കിയേക്കുന്നത്. സോ എന്തായാലും അവർക്കൊക്കെ ഗുണമുള്ള രീതി തന്നെയുള്ള പരീക്ഷകളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൂ. ഇതിന് പുറകെയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. ഇവരുടെ എന്താ പറയുക സ്റ്റഡി മെറ്റീരിയലും അതുപോലെ ഓൺലൈൻ കോഴ്സും ഒക്കെ മേടിക്കാൻ ആരെങ്കിലും ഒക്കെ വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ഉദ്യോഗാർത്ഥികളെ മെയിൻ പരീക്ഷയിലേക്ക് എഴുതിക്കാൻ വേണ്ടി തന്നെ പി എസ് സി അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനവും നോക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എന്തായാലും മെയിൻ പരീക്ഷ എഴുതുക തന്നെ ചെയ്യും. കൂടുതൽ ഉദ്യോഗാർത്ഥികൾ മെയിൻ പരീക്ഷ എഴുതണമെങ്കിൽ കട്ട് ഓഫ് താഴുക തന്നെ വേണം. സോ അതുകൊണ്ട് കട്ട് ഓഫ് കുറച്ചേ വരത്തുള്ളൂ, കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് എഴുതാൻ പറ്റൂ എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഒന്നും അറിയാൻ മേലാത്ത ഉദ്യോഗാർത്ഥികളെ പുറത്ത് കളയാൻ ഒരു ചെറിയ കട്ട് ഓഫ് ഇട്ടാൽ മാത്രം മതി. 10-30 കട്ട് ഓഫ് ഇട്ടാൽ തന്നെ ഒരു വലിയൊരു ശതമാനം ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പുറത്ത് പോകും. സോ അതുകൊണ്ട് കട്ട് ഓഫ് ഒത്തിരി ഉയർത്തേണ്ട ആവശ്യം പി എസ് സിക്കും ഇല്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത് നിങ്ങൾ പഠനം മുടക്കാതിരിക്കുക എന്ന് തന്നെയാണ്. കാരണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു ഒരുപക്ഷെ കട്ട് ഓഫ് വളരെയധികം കുറച്ച് ആണ് പി എസ് സി ഒരു റിസൾട്ട് പുറത്ത് വിടുന്നതെങ്കിൽ നിങ്ങളും കട്ട് ഓഫ് കടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം എന്താ പറയുക കട്ട് ഓഫ് കടക്കത്തില്ല എന്ന് വിചാരിച്ച് ഇതുപോലെയുള്ള പല പബ്ലിക്കേഷൻസും പുറത്ത് വിടുന്ന കട്ട് ഓഫും കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് 40 മാർക്ക് കൊണ്ട് ഞാൻ കട്ട് ഓഫ് കടക്കില്ല എന്ന് വിശ്വസിച്ച് പഠിക്കാതിരിക്കുകയാണെങ്കിൽ പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ കട്ട് ഓഫ് കടക്കുകയാണെങ്കിൽ അത്രയും കാലഘട്ടത്തിലുണ്ടാകുന്ന എന്താ പറയുക ആ ഒരു സമയം നിങ്ങൾക്കാണ് നഷ്ടമാകുന്നത് പഠിക്കാതിരിക്കുകയാണെങ്കിൽ. സോ പഠനം മുടക്കാതെ നിങ്ങൾ പഠിച്ച് തന്നെ മുന്നോട്ട് പോവുക. പഠിക്കുന്ന കാര്യം ഒരിക്കലും നമുക്കൊരു നഷ്ടമാകുകയില്ല എന്ന് തന്നെ ഞാൻ വീണ്ടും പറയുന്നു. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങൾ പഠിക്കുന്ന ഒരു നഷ്ടമായിട്ട് കണക്കാക്കേണ്ട. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ട് പഠിക്കുന്നു അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാവുക തന്നെ ചെയ്യും. എത്രമാത്രം കാലഘട്ടം മാറുകയാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഗുണം അതുണ്ടാവുക തന്നെ ചെയ്യും. ഞാൻ ആദ്യകാലങ്ങളിൽ വീഡിയോയിൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, കഷ്ടപ്പെടുന്നവൻ്റെ ജീവിതത്തിലെ, നമ്മുടെ സിനിമയുടെ ഡയലോഗ് തന്നെയാണ്, കഷ്ടപ്പെടുന്നവൻ്റെ ജീവിതത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കത്തുള്ളൂ. അതുള്ള കാര്യം തന്നെയാണ്. ഈ സർക്കാർ ജോലിയൊന്നും അല്ല ഒന്നിൻ്റെ അൾട്ടിമേറ്റ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ എല്ലാവരും എന്തായാലും ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ ഒരു സംഭവത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറേ കാലം കഷ്ടപ്പെട്ടു അത്, പക്ഷേ നമുക്ക് നമ്മളിലേക്ക് എത്തണമെന്ന് 100% ഉറപ്പൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ ആ ഒരു മിഷനിൽ വിജയിക്കാതെ വന്നേക്കാം എന്ന് വെച്ച് ജീവിതത്തിൽ നമ്മൾ പരാജയപ്പെടണമെന്നില്ല. അതിനേക്കഴിഞ്ഞും മികച്ച ഒരു സംഭവത്തിലേക്കായിരിക്കാം ഒരുപക്ഷെ നമ്മൾ ചെന്നെത്താൻ പോകുന്നത്. ഒരു പരാജയം അടുത്ത വലിയ വിജയത്തിനുള്ള ഒരു മുന്നോടിയാണ് എന്ന് മാത്രം നിങ്ങൾ വിശ്വസിക്കുക. കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടായിരിക്കുക, കുറച്ച് തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറാകുക. എന്നാൽ ജീവിതത്തിൽ എന്തായാലും നിങ്ങൾക്ക് വിജയമുണ്ടായിരിക്കും. നമ്മുടെ സൊസൈറ്റിയിലെ കുറേ സംഭവങ്ങളുണ്ട്. എന്താ പറയുക, കല്യാണത്തിന് മുമ്പ് ജോലി വേണം, അല്ലെങ്കിൽ കല്യാണം കഴിച്ച പെണ്ണിന് സർക്കാർ ജോലി മാത്രമേ ഒരു രക്ഷയുള്ളൂ ജീവിതത്തിൽ രക്ഷപ്പെടാൻ, അങ്ങനെ കുറേ എന്താ പറയുക സോഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതിലൊന്നും നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക. അതൊന്നും അല്ല, എല്ലാം മാറി മറിയാൻ പോവുകയാണ്. എല്ലാ കാലാകാലങ്ങളിൽ എല്ലാം മാറി മറിയും. നിങ്ങളുടെ വിജയം തീരുമാനിക്കേണ്ടത്, നിങ്ങൾ വിജയിച്ചോ ഇല്ലയോ തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. എന്തായാലും വിജയമുണ്ടാവും എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുന്നു. പക്ഷേ അത് തീരുമാനിക്കണം, വിജയിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.